ഫ്രണ്ട്സ്, നമസ്കാരം. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുനിതാസ് യൂണിക് കിച്ചനിലേക്ക് സ്വാഗതം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റൈസ് പക്കോടയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ചോറ് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വൈകിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഈ കിഡിലൻ 4 മണി പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ചോറ് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ട റൈസിന്റെ ചോറാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ചോറ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഊണ് കഴിക്കാൻ എടുക്കുന്ന ഏത് ചോറ് വേണമെങ്കിലും നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ചോറ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചോറ് മിക്സിയിൽ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് സ്നാക്സിന് വേണ്ടിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ 1 സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ 2 പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അല്പം കറിവേപ്പില അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത മല്ലിയിലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കടലമാവാണ്. നമ്മളിവിടെ 3 ടേബിൾ സ്പൂൺ കടലമാവാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കടലമാവിന് പകരം ഗോതമ്പ് പൊടിയോ മൈദയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ സ്നാക്സിന് കടലമാവ് ഉപയോഗിക്കുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കായത്തിന്റെ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മളിത് കുഴച്ചെടുക്കുന്ന ടൈമിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറിലും സവാളയിലും എല്ലാം ജലാംശം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടി വരില്ല. നമ്മളിത് കുഴച്ചെടുക്കുന്ന ടൈമിൽ കടലമാവ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മുടെ സ്നാക്സിന്റെ മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ മിക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് മാവിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കേ വേണ്ടു. നമ്മുടെ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ ഓയിലിലേക്ക് ഇതുപോലെ കുറേശ്ശെ എടുത്ത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ മാവിട്ട് കൊടുക്കേണ്ടത്. ഓയിലിലേക്ക് മാവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഗ്യാസ് ഫ്ലെയിം കൂട്ടിവെക്കരുത്. പുറംഭാഗം പെട്ടെന്ന് തന്നെ ഡാർക്കായി പോകുകയും ചെയ്യും, ഉൾഭാഗം കുക്കായിട്ട് കിട്ടുകയും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്സ് ഏകദേശം ഫ്രൈ ആയി വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സ്നാക്സിന് നല്ല ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും. ഈ ഒരു കളർ ചേഞ്ച് വരുമ്പോൾ നമ്മുടെ സ്നാക്സ് നല്ലതുപോലെ ഫ്രൈ ആയി ക്രിസ്പി ആയിട്ട് വരും. ഈ ഒരു പാകത്തിന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഓയിലിൽ നിന്ന് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. മാവ് ഒരുപാട് വലിയ അളവിൽ ഇട്ട് കൊടുക്കാതെ ഇതുപോലെ ചെറുതായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സ്നാക്സ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ചോറ് കൊണ്ടുള്ള 4 മണി പലഹാരം ഇവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. 1-5 മിനിറ്റിൽ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ചോറ് ബാക്കി വരുന്ന ടൈമിൽ ഇതുപോലെ ഒരു 4 മണി പലഹാരം തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു, ബൈ.